പോന്നോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷു അല്ലേ? ഹാപ്പി വിഷു. വിഷു പ്രമാണിച്ച് നമുക്ക് ഒരു സ്പെഷ്യൽ ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, നാലഞ്ച് കുഞ്ഞുള്ളി വട്ടത്തിൽ അരിഞ്ഞത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ പീസ് ശർക്കര, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നെല്ലിക്ക ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, ഒരു വറ്റൽമുളക്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, കടുക്, എണ്ണ, ഇത്രയുമാണ് ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പൊ നമുക്ക് വിഷു സ്പെഷ്യൽ ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ചീനിച്ചിട്ട് വെച്ചിട്ടുണ്ട്, സ്റ്റൗ കത്തിക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഇഞ്ചിക്കറി നല്ലൊരു ടേസ്റ്റ് ആണ്, ഒരു സ്പെഷ്യൽ ആണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് ഈ ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആകണം വരെ നന്നായിട്ട് ഒന്ന് മുരിഞ്ഞു വരട്ടെ. ആ എണ്ണയിൽ കിടന്ന് ഇഞ്ചി നന്നായിട്ട് മുരിഞ്ഞു വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇഞ്ചി നന്നായിട്ട് മുരിഞ്ഞു വരുന്നുണ്ട്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ഇഞ്ചിക്കറി സദ്യയിലൊക്കെ ഒരു നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ഇഞ്ചിക്കറി എന്ന് വെച്ചാൽ എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന ഒരു വിഭവം അല്ലേ ഇഞ്ചിക്കറി? അപ്പൊ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ് ഇഞ്ചിക്കറി. നന്നായിട്ട് മുരിഞ്ഞു വരുന്നുണ്ട്, ഒന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ അതൊന്ന് മുരിച്ചെടുക്കാം. സദ്യ കേമനായിട്ട് ഇഞ്ചിക്കറി നിൽക്കട്ടെ വിഷുവിന്. ഇവിടെ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്, ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ഇതിനകത്തേക്ക് എണ്ണയിലേക്ക് കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ടു എടുക്കാം. ഇവിടെ കുഞ്ഞുള്ളി എല്ലാം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ കുഞ്ഞുള്ളി എന്ന് വെച്ചാല് നമുക്ക് ഈ ഇഞ്ചിക്കറിയിൽ ആഡ് ചെയ്യാം, ചെയ്യാതെ ഇരിക്കാം. രണ്ട് രീതിയിൽ സദ്യ സ്റ്റൈൽ നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാവുന്നതാണ്. എണ്ണയിൽ നിന്ന് നമുക്ക് ഈ ഉള്ളി കോരി ഓഫ് ചെയ്യാം. കുഞ്ഞുള്ളിയും ഇഞ്ചിയും മുരിച്ചെടുത്തിട്ടുണ്ട്, ഇതൊന്ന് ആറിയതിനു ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ കുഞ്ഞുള്ളിയും ഇഞ്ചി വറുത്തതും തണുത്തിട്ടുണ്ട്, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. ഇതാ ഇവിടെ നന്നായിട്ട് ഇഞ്ചിയും ഉള്ളിയും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഒരു ചമ്മന്തിപ്പൊടിയൊക്കെ പോലെ നല്ല ഫൈൻ ആയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ആ എണ്ണ ഞാൻ മാറ്റിയായിരുന്നു, ഇഞ്ചി വറുക്കാൻ വെച്ചിരുന്ന എണ്ണ ഞാൻ മാറ്റി. ഇനി ഇപ്പൊ നമുക്ക് ഇതിലേക്ക് ഒന്ന് ചൂടായി വരട്ടെ ചിനിച്ചുട്ടി. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആ പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കണം നന്നായി.
കേട്ടെ. നമുക്ക് ഈ പുളി എടുത്ത് വെച്ചല്ലോ, ആ പുളി ഒന്ന് വെള്ളത്തിലേക്ക് കുതിർത്ത് വെക്കാം. മുളക് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ആ എണ്ണ കത്തിക്കിടന്ന് ഒന്ന് വഴന്ന് വരട്ടെ. ആ പച്ചമുളകൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി പൊടിച്ചു വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് വഴന്ന് വരട്ടെ. ഞാൻ പുളി വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഈ നമ്മുടെ ഇഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിന്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് ആണല്ലോ ഈ പുളി. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്, നല്ല കുറുകി നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഒരു ചെറിയ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കുറുകി വരട്ടെ. പല രീതിയിൽ പല ടേസ്റ്റിൽ നമുക്ക് ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കാവുന്നതാണ്. ഇത് നല്ലൊരു വിഷു സ്പെഷ്യൽ സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. നന്നായിട്ട് തിളച്ചു വരട്ടെ. നമ്മൾക്ക് ഇതിലേക്ക് ഈ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നതാണല്ലോ ഇഞ്ചിക്കറി. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കാൻ റെഡിയാക്കാം. വേറെ പാൻ വെച്ചിട്ടുണ്ട്, പാനൊന്ന് ചൂടായി വരട്ടെ. കടുക് താളിക്കാം നമുക്ക്. പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി എണ്ണയിലൊക്കെ വറുത്തെടുത്തല്ലേ, അപ്പൊ എണ്ണയുണ്ട്. കുറച്ച് എണ്ണ കടുക് താളിക്കാൻ മാത്രം എടുത്താൽ മതിയാവും. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കടുക് താളിച്ചത് ഇഞ്ചിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ കടുക് താളിച്ചത് ഇഞ്ചിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തൊടുകറി അല്ലേ, സദ്യയിലൊക്കെ തൊടുകറിയാണ്. നല്ല കട്ടിക്ക് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു ഹെൽത്തി ഇഞ്ചിക്കറിയാണ്.
ഇവിടെ ഇതാ വിഷു സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല തനി നാടൻ ഇഞ്ചിക്കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വിഷുവിന് ഈ ഇഞ്ചിക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നത് സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു.